السلام عليكم ورحمة الله وبركاته. പ്രിയമുള്ളവരെ, റമദാൻ മുബാറക്ക് എന്ന ചാപ്റ്ററിൻ്റെ നമ്മൾ നേരത്തെ സംസാരിച്ചെടുത്ത് മാത എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്ത്. ഇനി അടുത്തൊരു അദവാത്തുൽ ഇസ്തിഫ്ഹാമാണ് മത്ത. മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ, എപ്പോഴും ചോദിക്കാനാണ് മത്ത പറയാം. മത്ത യസൂമുൽ മുസ്ലിമൂന ആദതൻ, സാധാരണഗതിയിൽ മുസ്ലിമീങ്ങൾ എപ്പോഴാണ് നോമ്പെടുക്കാറുള്ളത്? ആദതൻ, സാധാരണ നിലയിൽ. യസൂമുൽ മുസ്ലിമൂന ആദതൻ ഫി ഷഹ്രി റമദാന, സാധാരണഗതിയിൽ മുസ്ലിം നോമ്പെടുക്കാറുള്ളത് റമദാൻ മാസത്തിലാണ്, ഷഹ്റു റമദാൻ. അപ്പോൾ ഇവിടെ മത്തായിട്ട് യസൂമു, അപ്പോൾ യസൂമുൽ മുസ്ലിമുന ആദത്തൻ, ആ ഭാഗം അതേപോലെ ആൻസറിലേക്ക് വരുന്നുണ്ട്. യസൂമുൽ മുസ്ലിമുന ആദത്തൻ, യസൂമുൽ മുസ്ലിമുന ആദത്തൻ. അപ്പോൾ എപ്പോൾ മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്നു? മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്നു ഫി ഷഹ്രി റമദാൻ. ഓക്കെ, അടുത്ത മത്തായത്തനാവലുൽ മുസ്ലിമൂന സുഹൂറ ആദത്തൻ, സാധാരണഗതിയിൽ മുസ്ലിമീങ്ങൾ എപ്പോഴാണ് അത്താഴം കഴിക്കാറുള്ളത്? തനാവലം പിടിച്ചു, തനാവല കഴിക്കുക, എത്തനാവലും കഴിക്കുന്നു മുസ്ലിമൂന മുസ്ലിമീങ്ങൾ സുഹൂറ അത്താഴം. അപ്പോൾ അവിടെയും ആൻസർ വരുമ്പോൾ മത്ത ഒഴിവായിട്ട് എത്തനാവലുൽ മുസ്ലിമൂന സുഹൂർ, മുസ്ലിമീങ്ങൾ പിന്നെ അത്താഴം കഴിക്കുന്നു, ഖബ്ലൽ ഫജ്രി ആദത്തൻ, ഫജറിന് മുമ്പാണ് സാധാരണഗതിയിൽ കഴിക്കാറുള്ളത്. മറ്റാ തെദ്ഹബു ഇലൽ കുല്ലിയ, നീ എപ്പോഴാണ് കുല്ലിയയിലേക്ക് കോളേജിലേക്ക് പോകുന്നത്? അപ്പോൾ തെദ്ഹബു ആയിരുന്നു നീ പോകുന്നതായിരുന്നു, അതിൻ്റെ സ്ട്രക്ചർ നമ്മൾ മാറ്റണം, ഞാൻ പോകുന്നു ആക്കണം. അദ്ഹബു, ഞാൻ പോകുന്നു, ഇലൽ കുല്ലിയത്തി, കുല്ലിയയിലേക്ക്. എപ്പോൾ? സബാഹൻ, രാവിലെ. അടുത്ത മറ്റാ തെനാവലുൽ അഷാ, എപ്പോഴാണ് നീ അഷാ കഴിക്കുന്നത്? ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അഷാ ഇഷാ രണ്ട് വേർഡ് നമുക്ക് മാറിപ്പോകാൻ പാടില്ല. ഇഷാ എന്ന് പറഞ്ഞാൽ സ്വലാത്താണ്, സ്വലാത്തുൽ ഇഷാ, ഇഷാ നമസ്കാരം. ഇവിടെ തെനാവല കഴിക്കുക എന്നാണ് പദം വന്നിട്ടുള്ളത്, അപ്പോൾ ഇവിടെ ഇഷാ അല്ല, ഇവിടെ അഷാ ആണ്. അഷാ എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണത്തിന്, ഡിന്നറിനാണ് അഷാ എന്ന് അറിയപ്പെടുക. ഒരു ഫത്ഹ് കസർ മാറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കഴിക്കുക എന്ന് കാണുമ്പോഴേ നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഈ ചോദ്യം അഷാ ആണ് എന്നുള്ളത്. മറ്റേ തെനാവലുൽ അഷാ, എപ്പോഴാണ് നീ അഷാ കഴിക്കാറുള്ളത്, ഡിന്നർ കഴിക്കാറുള്ളത്? നീന്നായിരുന്നു തെനാവലു, ഞാൻ എന്നാക്കും. അതനാവലുൽ അഷാ വൈകുന്നേരപ്പോഴാണ്, സഅ സാമിന 8 മണിക്കാണ്, മസാന്ന് പി എം, 8 PM നമ്മളിത് കഴിക്കാറുള്ളത്. മറ്റ യക്കൂനു ഈദുൽ, ഈദു മിലാദിക്ക്, എപ്പോഴാണ് നിന്റെ ഈദു മിലാദ് ജന്മദിനം, ഈദു മിലാദ് ജന്മദിനം, ബർത്ത്ഡേ. മറ്റ യക്കൂനു, എപ്പോഴായിരിക്കും ഈദു മിലാദിക്ക് നിന്റെ ജന്മദിനം? ഈദു മിലാദി ഫി ശഹ്രിൽ ഖാദിം, നെക്സ്റ്റ് മന്തിലാണ്, അഷ്ഹർ മന്ത്, അൽ ഖാദിം വരുന്ന, അപ്പം ഷഹ്റുൽ ഖാദിം നമ്മൾ നോട്ട് ചെയ്തേക്ക്, അഷ്ഹറുൽ ഖാദിം വരുന്ന മാസം, അഷ്ഹറുൽ മാദി കഴിഞ്ഞ മാസം, അഷ്ഹറുൽ ഖാദിം എന്ന് പറഞ്ഞാൽ വരുന്ന മാസം, മറക്കാൻ പാടില്ല. അങ്ങനെ ആ ഒരു സ്റ്റൈൽ നമ്മൾ ഓർത്തു വെക്കണം. അങ്ങനെ സംഭാഷണങ്ങൾക്ക് യുവാക്കൾക്ക് ആവശ്യമുള്ള ഒരു പ്രയോഗമാണ്, അൽ ഖാദിം വരുന്ന നെക്സ്റ്റ് മാസം. അതേപോലെ അൽ ഉസ്ബുഉൽ ഖാദിം വരുന്ന നെക്സ്റ്റ് വീക്ക്, അൽ ഉസ്ബുഉൽ മാദി കഴിഞ്ഞ ആഴ്ച എന്നൊക്കെ പറയുന്ന ആ ഒരു സ്റ്റൈല്. ഇവിടെ നമ്മൾ പഠിച്ച മത്ത എന്നുള്ളതാണ്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് കൈഫ, എങ്ങനെയെന്നുള്ളത്. കൈഫ അറഫൽ ഇബ്നു അൻ ഗദൻ റമദാൻ, എങ്ങനെയാണ് കുട്ടി മനസ്സിലാക്കിയത് നാളെ റമദാൻ ആണ് എന്നുള്ളത്. കൈഫ അറഫ, എങ്ങനെ തിരിച്ചറിഞ്ഞു, അതിൻ്റെ ഫായിലാണ് ലിബ്നു, മകൻ തിരിച്ചറിഞ്ഞു എങ്ങനെ, എന്താ കാര്യം, അൻ ഗദൻ റമദാൻ. അറഫൽ ഇബ്നു, കൈഫ ഒഴിവാക്കിയിട്ട് അറഫൽ ഇബ്നു, കുട്ടി അറിഞ്ഞു, മിൻ ഇഇലാനിൽ മുദീഇ, ബ്രോഡ്കാസ്റ്ററുടെ അനൗൺസ്മെൻറ്റിലൂടെ അറിഞ്ഞു, എന്താ അൻ ഗദൻ റമദാൻ. കൈഫ തദ്ഹബു ഇലൽ മസ്ജിദ്, എങ്ങനെയാണ് നീ പള്ളിയിലേക്ക് പോകുന്നത്? കൈഫ, എങ്ങനെ, ഒക്കെ എങ്ങനെ എന്നുള്ള പ്രയോഗമാണ്, എങ്ങനെയാണ് നീ പള്ളിയിലേക്ക് പോകുന്നത്? നീ പോകുന്നതായിരുന്നു, ഇപ്പോൾ തദ്ഹബ് എന്തായി, അദ്ഹബു ഇലൽ മസ്ജിദ് മാഷിയൻ, മാഷിയൻ നടന്നുകൊണ്ട്. കൈഫ ഹാലുക, എന്താണ് നിൻ്റെ ഹാല്, ഹാല് പറഞ്ഞാൽ നിൻ്റെ അവസ്ഥ. ബിഖൈർ അൽഹംദുലില്ലാ, ബിഖൈർ അൽഹംദുലില്ലാ. നമ്മളൊരു പക്ഷേ സെയിൻ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ ഏറ്റവും ഫുസ്ഹയായ സ്റ്റൈൽ എന്ന് പറയുന്നത് ബിഖൈറാണ്, അത് നമ്മൾ നോട്ട് ചെയ്തേക്കാം. ബിഖൈർ അൽഹംദുലില്ല. കൈഫ കാന ലിംതിഹാനു സനവി, അലിംതിഹാനു അസ്സനവി എന്ന് പറഞ്ഞാൽ വാർഷിക പരീക്ഷ. കൈഫ കാന ലിംതിഹാനു സനവി, എങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു വാർഷിക പരീക്ഷ. അപ്പോൾ കാന ലിംതിഹാനു സനവി, അവിടുന്ന് എടുത്ത് കാന ലിംതിഹാനു സനവി, വാർഷിക പരീക്ഷയായിരുന്നു, ജയ്യിദൻ, നല്ലതായിരുന്നു, സഹിലൻ, എളുപ്പമായിരുന്നു, ബീദിനില്ല, ഇൻഷാ അല്ലാ, ബീദിനില്ല ഇൻഷാ അല്ലാന്റെ വേറൊരു രീതിയാണ്, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അഥവാ ഇൻഷാ അല്ലാ, അത് എളുപ്പമാണ്, സിമ്പിളായിരുന്നു. കൈഫ തുസാഫിറു ഇലൽ ഖലീജ്, എങ്ങനെയാണ് നീ ഗൾഫിലേക്ക് യാത്ര പോവുക? അൽ ഖലീജ് എന്ന് പറഞ്ഞാൽ ഗൾഫാണ്, തുസാഫിറു നീ യാത്ര പോകുന്നു. അപ്പോൾ നീ എന്നൊരു ചോദ്യം, അപ്പോൾ ഉസാഫിറു ഇലൽ ഖലീജ്, ഖലീജിലേക്ക് ഞാൻ യാത്ര പോകുന്നു. അലമതുനി തഅറ, വിമാനത്തിലേറിക്കൊണ്ട്, വിമാനം കയറിക്കൊണ്ടാണ് ഞാൻ
യാത്ര പോകുന്നത്. അപ്പം അങ്ങനെയാണ് കൈഫ എന്നുള്ള ഒരു സ്റ്റൈല്. അടുത്ത മൻ ആര് എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ആരെങ്ങനെ ചോദിക്കും ആരെന്ന് വെച്ചിട്ട് മൻ സതുഇദ്ദു സഹൂർ അസ്സുഹൂർ അലിൽ ഉസ്ര, കുടുംബത്തിനുള്ള സുഹൂർ ആരായിരിക്കും തയ്യാർ ചെയ്യുന്നത്? മൻ സതുഇദ്ദു, തുഇദ്ദു നമ്മൾ പഠിച്ചു തയ്യാർ, അതിന് മുമ്പ് സാ വരുന്നത് അത് ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യം അന്ന് ഓർമ്മിപ്പിക്കാനാണ് സ എന്ന് കൊടുക്കുന്നത്. മൻ സതുഇദ്ദു, ഇതുവരെ അത് ചെയ്തിട്ടില്ല, ആരാണ് ചെയ്യുക ഉണ്ടാക്കുക? അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? ഉമ്മയാണ് അല്ലെ. അല്ല ഉമ്മു, ഉമ്മ സതുഇദ്ദു സുഹൂർ അലിൽ ഉസ്ര, കുടുംബത്തിനുള്ള സുഹൂർ തയ്യാറാക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ മൻ ഹാദ, ഇതാരാണ്? ഹാദ സദീഖി അഹ്മദു, ഇതെന്റെ ഫ്രണ്ട് അഹമ്മദ് ആണ്. മഅമൻ സയദ്ഹബുൽ ഇബ്നു ലിസലാത്തി തറാവീഹ്, മഅമൻ മനിന്റെ കൂടെ മഅ കൂടെ വന്നു, ആരോടൊപ്പം, ആരെന്നാണ് മൻ പറഞ്ഞാല്, മഅമൻ എന്ന് പറയുമ്പോൾ ആരോടൊപ്പം. സയദ്ഹബുൽ ഇബ്നു, കുട്ടി പോകുന്നത്, ലിസലാത്തി തറാവീഹ്, തറാവീഹ് നിസ്കാരത്തിന്. സയദ്ഹബുൽ ഇബ്നു മഅൽ വാലിദി, ഉപ്പന്റെ കൂടെ, മഅൽ വാലിദി ലിസലാത്തി തറാവീഹ്, തറാവീഹ് നിസ്കാരത്തിന് ഉപ്പന്റെ കൂടെ മോന് പോകും. മനില്ലദി ദഹബ ഇല സൂഖ്, മനില്ലതി ഏതൊരുത്തനാണെന്നാണ്, ആരായിട്ടുള്ളവൻ, അല്ലതി ഒരുത്തനാണ്. അപ്പം മൻ അല്ലതി, ആരാണ് ഏതൊരുത്തനാണ്, ദഹബ ഇല സൂഖ്, മാർക്കറ്റിലേക്ക് പോയത്, സൂഖ് മാർക്കറ്റ്. അൽ ഖാദിമു ഹുവല്ലദി ദഹബ ഇല സൂഖ്, അവിടുത്തെ ഖാദിമാണ്, സെർവൻ്റാണ് എന്ത് ചെയ്ത് സൂഖിലേക്ക് പോയിട്ടുള്ളത്. മൻ കതബ ഖസീദത ഫിൽ ഖുദുസ്, ഫിൽ ഖുദുസ് എന്ന പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, അത് എഴുതിയത് ആരാണ്? അപ്പം ഈ ഒരു സ്റ്റൈൽ നമ്മൾ പഠിച്ചേക്കണം. നമ്മുടെ പരീക്ഷയിലൊക്കെ പബ്ലിക് എക്സാമിനൊക്കെ ഈ രൂപത്തിൽ ചോദ്യം വരുമ്പോൾ ചോദ്യം മനസ്സിലാവാത്ത അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. മൻ കതബ, ആരാണ് എഴുതിയത് ഖസീദത ഫിൽ ഖുദുസ്, ഫിൽ ഖുദുസ് എന്ന കവിത. ഖസീദത്തു ഫിൽ ഖുദുസ്, ഫിൽ ഖുദുസ് എന്ന കവിത, കതബഹ, അത് എഴുതിയിട്ടുള്ളത് അഷാഇറു, ഒരു ആധുനിക കവിയാണ്. ആ കവി ആരാണ്? തമീമുൽ ബർഗൂസി, തമീമുൽ ബർഗൂസി എന്ന കവിയാണ്. തമീമുൽ ബർഗൂസിയാണ് എഴുതിയിട്ടുള്ള ഫിൽ ഖുദുസ് എന്ന കവിത എഴുതിയിട്ടുള്ളത്. അടുത്ത ചോദ്യം ഐന എന്നുള്ളതാണ്. ഐനൽ വാലിദു വൽ ഇബ്നു, ഈ കുട്ടിയും ഉപ്പയും എവിടെയാണ്, ഐന പറഞ്ഞാൽ എവിടെ, എവിടെയാണ് കുട്ടി ഉപ്പ ഉള്ളത്? അൽ വാലിദു വൽ ഇബ്നു ഫിൽ ബൈത്ത്, അവരെവിടെയുള്ളത്, വീട്ടിലുള്ളത്. അടുത്ത ഐനൽ മുദർറിസു, ടീച്ചർ എവിടെയാണ്, അൽ മുദർറിസു ഫിൽ മദ്രസ, ടീച്ചർ മദ്രസയിലാണുള്ളത്. ഇല ഐന തദ്ഹബു ഇദാ ഹാനൽ ഫജ്റു, പ്രഭാതമായാൽ, ഇദാ ഹാനൽ ഫജ്റു, പ്രഭാതമായാൽ എവിടേക്കാണ് നീ പോവുക, ഇല ഐന തദ്ഹബു, നീ പോകും, ഇദാ ഹാനൽ ഫജ്റു, പ്രഭാതമാകുമ്പോൾ, അദ്ഹബു ഇലൽ മസ്ജിദി, ഞാൻ പള്ളിയിൽ പോകും, ഇദാ ഹാനൽ ഫജ്റു, പ്രഭാതമായാൽ, ഹാന സമയമായി. മിൻ ഐന അൻത ഖാദിം, നീ എവിടെ നിന്നാണ് വരുന്നത്, അന ഖാദിമു ഫിൽ മിനൽ കുല്ലിയ, ഞാൻ കുല്ലിയത്തിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഖാദിം, ഖാദിം എന്ന് പറയുമ്പോൾ വരുന്നവൻ, അപ്പോൾ ഖാദിമു മിൻ, അതുകൂടെ മിന്നാണ് ഉണ്ടാവുക, അന ഖാദിമു മിനൽ കുല്ലിയ, ഞാൻ കുല്ലിയയിൽ നിന്നാണ് വരുന്നത്. അയിന കിതാബുക, നിന്റെ പുസ്തകം എവിടെയാണ്, കിതാബീ ഫിൽ ഹഖീബ, എൻ്റെ പുസ്തകം ബാഗിലാണ്. ഇവിടെ കിതാബുക്ക, നിന്റെ എന്നുള്ളത് എന്താക്കണം, എൻ്റെ എന്നാക്കണം, കിതാബീ ഫിൽ ഹഖീബ. ഓക്കെ, ബാക്കി നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത സന്ദർഭത്തിൽ നോക്കാം.